അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു നോർമൽ കംപ്രസർ, ഇൻവെർട്ടർ എ സി അല്ല, നോർമൽ എ സിയിൽ വരുന്ന കംപ്രസറിൻ്റെ അകത്ത് ഈ ടോപ്പ് ക്യാപ്പും അതുപോലെ അകത്തെ ബൂഷിനകത്ത് റണ്ണിങ്ങും സ്റ്റാർട്ടിങ്ങും കോമണും ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ക്ലാമീറ്റർ വെച്ച് കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ക്ലാമീറ്റർ ആദ്യം കണ്ടിന്യൂറ്റിയിലോട്ട് സെറ്റ് ചെയ്യണം. അതിനുശേഷം ഒന്ന് ചെക്ക് ചെയ്യണം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന്. ഇതുപോലൊരു ബസ് സൗണ്ട് കേൾക്കും, അപ്പോൾ അത് ഓക്കെയാണ്. എന്നിട്ട് ഇവിടെ എങ്ങനെയാണോ ടെർമിനൽ കൊടുത്തേക്കുന്നത് അതുപോലെ ഒരു പേപ്പറിൽ വരയ്ക്കുക. അതിൽ റണ്ണിങ്ങും സ്റ്റാർട്ടിങ്ങും കോമൺ നമുക്ക് അറിയാത്തതുകൊണ്ട് 3 മൂലയ്ക്കും 3 പേര് കൊടുക്കുക, എ ബി സി. ഇനി നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിൽ കൊടുത്തേക്കുന്നതിട്ട് എയും ബിയും തമ്മിൽ ചെക്ക് ചെയ്യാം. എയും ബിയും തമ്മിൽ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ 3.4. അത് നമുക്കിവിടെ എഴുതാം. എയും ബിയും തമ്മിൽ നോക്കിയപ്പോൾ കിട്ടിയത് 3.4. ഇനി ബിയും സിയും തമ്മിൽ ചെക്ക് ചെയ്യാം. ബിയും സിയും തമ്മിൽ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ വാല്യൂ 4.5. അതിനുശേഷം സിയും എയും തമ്മിൽ ചെക്ക് ചെയ്യാം. സിയും എയും തമ്മിൽ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ വാല്യൂ 2.3. ഇനി നമുക്ക് ഈ 3 മൂലയും 3 അങ്ങ് തരംതിരിക്കാം. ഇങ്ങനെ 3 മൂലയും 3 തരംതിരിക്കാം. ഇത് കണ്ടുപിടിക്കുന്നതിന് ചെറിയൊരു ഇക്വേഷൻ ഉണ്ട്. അതാണ് സ്റ്റാർട്ടിങ്ങും സ്റ്റാർട്ടിങ്ങും കൂടി നോക്കുമ്പോൾ ഹൈ വാല്യൂവും റണ്ണിങ്ങും കോമണും കൂടി നോക്കുമ്പോൾ ലോ വാല്യൂവും സ്റ്റാർട്ടിങ്ങും കോമണും കൂടി നോക്കുമ്പോൾ മീഡിയം വാല്യൂവും കിട്ടണം. നമുക്കിതിലിപ്പോൾ കിട്ടിയേക്കുന്നത് ഹൈ വാല്യൂ കിട്ടിയേക്കുന്നത് ബിയും സിയും തമ്മിൽ നോക്കിയപ്പോഴാണ്. അപ്പോൾ ഇതിലൊന്ന് സ്റ്റാർട്ടിങ്ങും ഒന്ന് റണ്ണിങ്ങും ആയിരിക്കും. പക്ഷേ ഇതിലേതാണ് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ റണ്ണിങ്ങും കോമണും കൂടി നോക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട വാല്യൂ ഏറ്റവും ലോയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ലോ വാല്യൂ കിട്ടിയേക്കുന്നത് 2.3. ആ സമയത്ത് ഇതാണ് നമ്മുടെ കോമൺ ഇതെന്ന് കണ്ടുപിടിക്കാനുള്ള മെയിൻ റീസൺ പിന്നെ വരുന്നത് കോമണും സ്റ്റാർട്ടിങ്ങും കൂടി നമുക്ക് നോക്കുമ്പോൾ കിട്ടേണ്ട വാല്യൂ മീഡിയമാണ്. അപ്പോൾ കോമണും സ്റ്റാർട്ടിങ്ങും കൂടി നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയ വാല്യൂ മീഡിയമാണ് 3. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്, ഇതാണ് റണ്ണിങ്. ഈ ഒരു മെത്തേഡ് വഴിയാണ് നമുക്ക് കംപ്രസറിലെ ക്യാപ്പോ അല്ലെങ്കിൽ അകത്തെ റബ്ബർ ബുഷിലോ സ്റ്റാർട്ടിങ് റണ്ണിങ്ങും കോമണും മെൻഷൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ട മെത്തേഡ് ഈ ഒരു രീതിയാണ്. ഓക്കെ, നമ്മൾ നോർമലായിട്ട് കംപ്രസറിലെ ടോപ്പിൽ വയർ ക്ലിപ്പിൻ്റെ അവിടെ കാണപ്പെടുന്ന ഒരു ക്യാപ്പാണിത്. ഈ ക്യാപ്പിൽ അവർ സ്റ്റാർട്ടിങ് റണ്ണിങ് കോമൺ മെൻഷൻ ചെയ്തേക്കും. ചില എ സിയിൽ ഇത് ചില ടെക്നീഷ്യന്മാർ ഉപയോഗിച്ച് കഴിഞ്ഞ് തിരിച്ച് വെക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് കണ്ടുപിടിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. അതിനുശേഷം ഈ ഒരു മെത്തേഡ് നമുക്ക് നോർമൽ എ സിയിൽ മാത്രമേ ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇൻവെർട്ടർ എ സിയിൽ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇൻവെർട്ടർ എ സിയിൽ ചെക്ക് ചെയ്യുമ്പോൾ എല്ലാ ടെർമിനലിലും സെയിം വാല്യൂ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്ക് എത്ര ആണോ ആദ്യം നോക്കുന്ന വാല്യൂ ആ 3 ടെർമിനലിലും ആ സെയിം വാല്യൂ തന്നെ കിട്ടും. ഈ ഒരു മെത്തേഡ് നമുക്ക് ഉറപ്പായിട്ടും നോൺ ഇൻവെർട്ടർ എ സി അല്ലെങ്കിൽ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റൂ.